न्यूज़ आते हैं न्यूज़ वही 30 मिनट एनी टू
ഞങ്ങളുടെ കയ്യിലുള്ള പുറത്ത് കൊടുക്കുന്നേ പശുവിന് കിട്ടിയില്ല ബിരിയാണി ഒരു ദിവസം. ഞങ്ങളില്ല, ഞങ്ങൾ കണക്കില്ല വന്നു. ആ അർജന്റ് കുറച്ച് വേഗം അത്ര കുറേ ഉണ്ട്. 2 കൈ കഴിക്കേണ്ടതുണ്ട്. ശരി 2 കൈ കഴിക്കേണ്ടതുണ്ട്.
ഓൺ റോഡ് പൈസ അതെ ഇല്ല നിങ്ങളെ തരാം
രണ്ടാമത് കൊടുക്കുന്നു ഞാനിപ്പോ കൊടുത്തത് കൊണ്ട് രണ്ട് പേർക്കുണ്ട് അല്ലേ ഫൈബർ ആയിട്ട്
അല്ല അങ്ങനെ എടുത്തോളൂ നല്ലത്. അങ്ങനെ എടുത്തിടുന്നു. വണ്ടി ചെറുത് രണ്ടാക്കി പിടിക്കാമല്ലോ. എന്താണോ വെറുതെ നെല്ലിടാ സെറ്റായി സന്ധ്യ കേട്ടോ ആ തേങ്ങ തടുപ്പെടുത്തോ അതില്ല